ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പ്രിയമുന്ന. ഇന്ന് ഒത്തിരി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇടവയിലോട്ടാണ് പോകുന്നത്. ഞാൻ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്. 18 രൂപ കൊടുത്താണ് നമ്മൾ ഇടവയിൽ ഇറങ്ങുന്നത്. ഇടവ, കാപ്പൽ എന്നീ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുള്ള കേരളത്തിലെ ഏക ഗ്രാമമാണ് ഇടവ. ഒത്തിരി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇടമാണിത്. വർക്കലയ്ക്കടുത്തുള്ള പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇടവ. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ഇടവ വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തമായ ബീച്ചാണ് ഇടവ ബീച്ച്. അത് കാണുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ പോകുന്നത്. ഒത്തിരി ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ നിറഞ്ഞ വളരെ മനോഹരമായ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പഞ്ചായത്താണ് ഇടവ ഗ്രാമപഞ്ചായത്ത്. നമ്മളിപ്പോൾ ബീച്ചിൻ്റെ അടുത്തായി എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ബീച്ചിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിയും. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഓല വെച്ച് മേഞ്ഞ ചെറിയ കുടിലുകളൊക്കെ ഉണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. തെങ്ങുകളും ഒക്കെ നിറഞ്ഞ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ബസ്സിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മൾ പാലത്തിൻ്റെ മുകളിൽ കൂടി പോവുകയാണ്. കണ്ടോ, ഇങ്ങനെ തടാകവും ബീച്ചും കൂടെ ചേർന്ന് മധ്യഭാഗത്ത് വഴിയുമുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ വന്ന ബസ്സാണ് കേട്ടോ ആ പോകുന്നത്. ഇപ്രാവശ്യത്ത് തടാകം, പിന്നെ റോഡ്, പിന്നെ ഇപ്രാവശ്യത്ത് ബീച്ച്. ഇനി നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങിപ്പോവാം. ഇടവ ബീച്ചിലെ കാഴ്ചകൾ മനോഹരമാണ്. ശാന്തവും മനോഹരവുമായ കായലുകളും ബീച്ചും ആണ് ഇവിടെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ഘടകം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം തിരക്കും ആളുമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ബീച്ചിലിറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ബീച്ചിലിറങ്ങാമെന്നുള്ള ആഗ്രഹവുമായിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ കാണുന്ന മറ്റൊരു കാഴ്ച ബോട്ടിംഗ് ആണ് കേട്ടോ. പ്രിയദർശിനി ബോട്ട് ക്ലബ്ബാണ് ഇവിടെ ഈ ബോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. നമുക്ക് മുന്നോട്ട് പോകാം. ഇത് ഇവിടുത്തെ റിസോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് ലേക്ക് ആൻഡ് സീ റിസോർട്ട് എന്നാണ്. ഇതിൻ്റെ മുകളിലൊക്കെ നിന്നാൽ നല്ല വ്യൂ ആണ് കേട്ടോ. കടൽ നന്നായി കാണാം. ഇവിടെ ഫുള്ള് ഇങ്ങനെ പാറ കൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കടലിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങനെ നടന്ന് കാണാം. ഇത് ഇപ്പുറത്തെ വശത്തെ കാഴ്ചകളാണ്. ഇവിടെ ലേക്കാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. ഇവിടെ ഒത്തിരി ആളുകൾ വന്നിരിക്കുന്നതുണ്ട് ഫോട്ടോ എടുക്കാനും ഫോട്ടോ ഷൂട്ടിങ്ങിനും. ഒക്കെ നല്ലതായിട്ടുള്ളൊരു പ്ലേസാണ്. മധ്യത്തുള്ള ഈ വഴിയിൽ കൂടി പോകുമ്പോൾ ഒരു വശത്ത് തടാകത്തിൻ്റെ ഭാഗങ്ങളും മറുവശത്ത് കടലിൻ്റെ ഭാഗങ്ങളുമാണ്. ഇനി കടൽ കാണാൻ ഞാൻ അങ്ങറ്റത്തോട്ട് പോവുകയാണ്. അവിടെ വല്ലതും ഇറങ്ങാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ ഫുള്ള് ലേക്കാണ്. ലേക്കിൽ നിന്ന് ഇതുപോലെ ഒത്തിരി പേർ കളിക്കുന്നുണ്ട്. അതുപോലെ പക്ഷികൾ പറന്നു പോകുന്നത് കാണാം. ഞാനും വെള്ളത്തിലിറങ്ങി കാലൊക്കെ കഴുകി കേട്ടോ. ഇനിയും നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ എല്ലാം കണ്ടു, എന്ത് ബ്യൂട്ടിഫുള്ളല്ലേ. നല്ല സീനാണ്. ഇവിടെ കടലിൻ്റെ ഭാഗമാണ്. കടൽ അങ്ങറ്റം വരെ പാറ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പാറയ്ക്കിടയിൽ കൂടി നമുക്കിങ്ങനെ കടലിൻ്റെ കാഴ്ചകൾ കാണാം. നല്ല ശാന്തമായ ബീച്ചാണ് എങ്കിൽ അത്യാവശ്യം തിരകളുമുണ്ട്. ബീച്ചിലിരിക്കാൻ പറ്റാത്തതുകൊണ്ടാവും. അവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണല്ലോ. കൈ ഒരു കായലിൻ്റെ ആ പാർട്ടിലാണ് മിക്ക ആളുകളും വന്നിരിക്കുന്നത്. ഇതെല്ലാം കടലിൻ്റെ വ്യൂസാണ് കേട്ടോ. ഞാൻ ഈ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി കടലിൻ്റെ അടുത്തോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അവിടെ കുറച്ച് പേർ നിൽക്കുന്നത് കണ്ടു. ഇതിൻ്റെ അരികിൽ കൂടി നമുക്ക് നടന്നു പോകാം. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളും ഈ വെള്ളത്തിലുണ്ട്. ഇതിൻ്റെ അരിക് ഭാഗത്തുകൂടി ഞാൻ സൂക്ഷിച്ചു പോവുകയാണ്. കുഞ്ഞു കുഞ്ഞു പാറകളൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു ഗർത്തങ്ങളുണ്ട്. അതുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നടന്നു പോകണം. ചിലപ്പോൾ വലിയ കുഴിയിലോട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഒത്തിരി ഭയന്നെങ്കിലും മുന്നോട്ട് നടന്നു. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. തടാകവും കടലും തങ്ങൾ യോജിക്കുന്ന ഭാഗമാണ് ഇത്. ഇടവ നടയറ തടാകത്തെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന അഴിമുഖമാണിത്. ഇതാണ് ഇടവ ബീച്ചിനെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. മഴക്കാലത്ത് തടാകത്തിൽ നിന്ന് വെള്ളം കടലിലെത്തും. ഇത് കാണാൻ ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ഒത്തിരി ആളുകൾ വരും ഈ ഒരു പ്രകൃതി പ്രതിഭാസം കാണാൻ. ഞാനിതെല്ലാം കണ്ടിട്ട് തിരികെ മടങ്ങി പോവുകയാണ് കേട്ടോ. ഇതെല്ലാം തടാകത്തിൻ്റെ ഭാഗങ്ങളാണ്.
ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുറച്ച് പേർ നീന്തി കളിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി കളിക്കാനും നീന്താനും ഒത്തിരി പേർ അവധി ദിവസങ്ങളിൽ വരാറുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. എന്ത് രസമാണെന്നറിയാമോ, നല്ല കാറ്റുള്ള ഒരു പ്രദേശമാണ്. ഞാനൊരു ഐസ്ക്രീം വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന ആളുകളുണ്ട്. ഞാനും ഒന്ന് വാങ്ങിച്ചു. ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കുറേ പേർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുപോലെ കുറച്ച് പേർ നീന്തി കളിക്കുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണല്ലേ. നമുക്ക് ഒരു സൺഡേയൊക്കെ സ്പെൻഡ് ചെയ്യാൻ, കുട്ടികളുമായിട്ടൊക്കെ വരാൻ ഇവിടെ നല്ല ഒരു പ്ലേസാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്ലേസാണ്. നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രകൃതി പ്രതിഭാസങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇവിടെയുള്ളത്. ഇടവ ബീച്ചിനെ മറ്റുള്ള ബീച്ചുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ഇവിടുത്തെ ആ അഴിമുഖം തന്നെയാണ്. ഇവിടെ ഫുൾ ഇങ്ങനെ പാറ കൊണ്ട് നിരത്തിയിട്ടിരിക്കുകയാണ്. ഇങ്ങ അറ്റം വരെ കടലിൽ ഇറങ്ങാൻ ഞാൻ നോക്കി കേട്ടോ, പക്ഷെ പറ്റത്തില്ല. പിന്നെ തടാകത്തിൻ്റെ ഭാഗം മറികടന്ന് കടൽ ഭാഗത്തോട്ട് പോകാനേ പറ്റൂ. ഈ ഒരു പാലത്തിൽ കൂടിയാണ് നമ്മൾ വന്നത്. പാലത്തിൻ്റെ അടിഭാഗം കണ്ടോ, ഇവിടെ ഇപ്പോഴും ബോട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ക്യാഷ് കൊടുക്കുമ്പോൾ ബോട്ടിങ് നടത്താം. അതിനൊക്കെയുള്ള സർവീസുകൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു, എന്നിട്ട് തിരികെ നടന്നു പോവുകയാണ്. ഇനി കടലിൻ്റെ മറ്റേ വശം കാണാം. ഇനി അറ്റമല്ലേ നമ്മൾ കണ്ടത്, അഴിമുഖ ഭാഗം. ഇനിയും നമുക്ക് അങ്ങോട്ട് നീണ്ടു കിടക്കുകയാണ് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ വന്നത്. ഇവിടെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഇട്ട് ഓടിച്ച് പഠിക്കുന്നുണ്ട്. ഞാൻ കടലിൻ്റെ അങ്ങറ്റം കാണാൻ പോവുകയാണ്. ഞാൻ അതുവഴി കുറച്ച് ദൂരം നടന്നു. ഇവിടെയും കടലിൻ്റെ കാഴ്ച കാണാൻ വളരെ മനോഹരമാണ്. ഈ ഒരു സൈഡിൽ കടലും മധ്യത്ത് വഴിയും, പിന്നെ മറുവശത്ത് നമ്മൾ ക്യാമറ തിരിക്കുമ്പോൾ അവിടെ കാണുന്നത് തടാകത്തിൻ്റെ കാഴ്ചകളുമാണ്. ഇനി നമുക്ക് ആ ഭാഗത്തും കൂടി പോയി നോക്കാം. എന്തായാലും കടലിൻ്റെ ഭംഗി ഞാൻ നടന്ന് കുറേയധികം ആസ്വദിച്ചു കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. എന്ത് രസമാണെന്നറിയാമോ ഇവിടെ ഇങ്ങനെ കടലിലെ കാഴ്ചകൾ കാണാനും. ഇവിടെ നമുക്ക് കടലിൽ ഇറങ്ങി കളിക്കാനും ഒന്നും പറ്റത്തില്ല, പക്ഷേ തടാകത്തിൻ്റെ കരയിലാണ് കൂടുതൽ പേരും സ്പെൻഡ് ചെയ്യുന്നത്. കടലിൽ നമുക്കിങ്ങനെ കാഴ്ച കാണാനും അഴിമുഖ ഭാഗം കാണാനുമേ പറ്റൂ. റോഡ് ക്രോസ് ചെയ്ത് മറുവശത്തുള്ള ലേക്കിൻ്റെ ഭാഗം കാണാൻ പോയി കേട്ടോ. അവിടെയെല്ലാം ബോട്ടിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ സൺഡേ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ലേക്കിൻ്റെ നല്ലൊരു വ്യൂ കാണാം. മാത്രമല്ല ഓപ്പോസിറ്റ് ഭാഗത്തായി ട്രെയിൻ പോകുന്നതൊക്കെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണാം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇനി അവിടെ നിന്ന് ഞാൻ ഇറങ്ങി, ഈ ഭാഗത്ത് കടലാണ്, ഈ ഒരു ഭാഗത്തുകൂടി നമുക്ക് വീണ്ടും തടാകത്തിലോട്ട് പോകാം. അവിടെ ഒരു വള്ളമൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം നല്ല പച്ചപ്പ് നിറഞ്ഞതാണ്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്, നല്ല കാറ്റായിരുന്നു. ഇവിടെ ഒത്തിരി പേർ ടൈം സ്പെൻഡ് ചെയ്യാനും കുളിക്കാനും ഒക്കെ വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്ലേസാണിത്. ഞാനിവിടുത്തെ കാഴ്ചകൾക്കിടയിൽ കണ്ടതാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ വള്ളം. ഇത് ഒത്തിരി ഉപയോഗിച്ച് നാശമായതാണെന്ന് തോന്നുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ലവ് യു ഓൾ, സീ യു.